സാദര നമസ്കാരം. ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ആചാരങ്ങൾ എന്തൊക്കെയാണ്. ഒരു ദിവസം നാം ഉണർന്നു ഉറങ്ങുന്നതുവരെയുള്ള ദൈനംദിന ജീവിതത്തിൽ ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ എന്തൊക്കെ. നമ്മളോട് മറ്റു പലരും പറയാറുണ്ട്, മറ്റു മതക്കാരെ നോക്കൂ, അവർക്ക് എന്തൊക്കെ ആചാരങ്ങളുണ്ട്. അവർ കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്നു, ചർച്ചിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. വർഷത്തിൽ ഒരു മാസം അവർ റംസാൻ വ്രതം എടുക്കുന്നു. ഇങ്ങനെ എന്തെങ്കിലും ആചാരം ഹിന്ദുവിനുണ്ടോ? ഹിന്ദുവിനെ പോലെ ആചാരമുള്ള മറ്റൊരു ധർമ്മവും ഇന്ന് ഭൂമിയിലില്ല. സവിശേഷമായ ആചാരങ്ങൾ, ഈ ആചാരങ്ങളൊന്നും തന്നെ സ്വർഗം കിട്ടുവാൻ വേണ്ടിയിട്ടുള്ളതല്ല. നരകത്തെ പേടിച്ചിട്ടുമാവരുത്. നമ്മൾ നമ്മുടെ അമ്മയോടുള്ള കടമ ചെയ്യുന്നു. ആ കടമ ചെയ്യുമ്പോൾ എനിക്ക് സ്വർഗം കിട്ടുമെന്ന് മോഹിക്കരുത്. അത് നമ്മുടെ കടമയാണ്, ഒരു മകൻ ചെയ്യേണ്ട കടമയാണ്. ഈ ബോധമാണ് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടത്. എന്താണ് ദൈനംദിന ജീവിതത്തിൽ ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ? ആദ്യം നമുക്ക് ഉറക്കിനെ കുറിച്ച് പഠിക്കണം. എല്ലാവരും ഉറങ്ങുന്നവരാണ്. നമുക്ക് ദൈവം തന്ന മഹത്തായ രണ്ട് അനുഗ്രഹങ്ങളിൽ ഒന്ന് ഉറക്കമാണ്, രണ്ട് മറവിയാണ്. മറക്കുവാനും ഉറങ്ങുവാനും കഴിയുന്നു. നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു നമ്മുടെ വീട്ടിൽ, അന്ന് നമ്മുടെ മനസ്സ് എത്രത്തോളം ദുഃഖകരമായിരിക്കും. പക്ഷെ ഒരു വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ പയ്യെ പയ്യെ അത് മറന്നു വരുന്നു. ഈ മറക്കുവാനുള്ള മനസ്സ് നമുക്കില്ലാതെ പോയാൽ ആ ദിവസത്തെ ദുഃഖമായിരിക്കില്ലേ നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാവുക. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് അനേക അനുഗ്രഹങ്ങൾ മനുഷ്യന് നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് മറവി, രണ്ട് ഉറക്കമാണ്. എല്ലാവരും ഉറങ്ങണം. അത് ഉത്തമമായ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. 6 മണിക്കൂറാണ് ആരോഗ്യമുള്ള ഒരാൾ ഉറങ്ങേണ്ടതെന്നും കുട്ടികൾ കുറച്ചുകൂടി കൂടുതൽ സമയം 8 മണിക്കൂർ വരെ ഉറങ്ങാം. ശൈശവത്തിലുള്ള കുട്ടികൾക്ക് 12 മണിക്കൂർ വരെ അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ അവർ ഉറങ്ങിക്കൊണ്ടിരിക്കും. എന്നാൽ പഠിക്കുന്ന വിദ്യാർത്ഥി എപ്പോൾ ഉറങ്ങിയാലും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നെണീക്കണം. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ 42 മിനിറ്റ് മുമ്പെങ്കിലും ഉണർന്നെണീക്കുക. ഉദാഹരണത്തിന് ഇന്ന് 6 മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ 5:12 ക്ഷമിക്കണം 5:08 നമ്മൾ ഉറക്കം ഉണരണം. എന്താണ് ഉറക്കം? രാത്രി 10 മണിയായി, നമ്മൾ ഉറങ്ങാൻ കിടന്ന ഉടനെ നമ്മൾ ആരും ഉറങ്ങില്ലല്ലോ. അല്പം കഴിഞ്ഞു നമ്മൾ ഉറങ്ങാൻ തുടങ്ങി. ആദ്യം നമ്മൾ സ്വപ്നത്തിലേക്ക് പോകുന്നു. ഉറങ്ങുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് നാം ജാഗ്രത എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഇപ്പോൾ ജാഗ്രതയിലാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോഴും നിങ്ങൾ ഇത് കേൾക്കുമ്പോഴും നമ്മൾ ജാഗ്രതയിലാണ്. ജാഗ്രത എന്ന വാക്കിന്റെ അർത്ഥം ചെവിക്കൊപ്പം മനസ്സുണ്ടാവുക, കാഴ്ചക്കൊപ്പം കണ്ണിനൊപ്പം മനസ്സുണ്ടാവുക എന്ന രീതിയിലാണ് ജാഗ്രത എന്ന് പറയുന്നത്. ചില ആളുകൾ കേൾക്കും, പക്ഷെ ഒന്നും മനസ്സിലേക്ക് കയറില്ല. എന്തുകൊണ്ടാണ്? മനസ്സ് കൊടുക്കുന്നില്ല. ചില ആളുകൾ കാണും, പക്ഷെ ആ കാഴ്ചയൊന്നും മനസ്സിൽ ഉറക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? മനസ്സ് കൊടുക്കുന്നില്ല. ജാഗ്രത എന്ന് പറഞ്ഞാൽ മനസ്സ് കൊടുത്തുകൊണ്ടുള്ള കാഴ്ചയും ഉറക്കവും പഞ്ചേന്ദ്രിയങ്ങൾ മനസ്സിനൊപ്പം സഞ്ചരിക്കുന്നതാണ് എന്നറിയുക. അങ്ങനെ ജാഗ്രതയിൽ നിന്ന് നമ്മൾ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങി ആദ്യം സ്വപ്നത്തിലേക്ക് പോകുന്നു. എന്താണ് സ്വപ്നം? സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുഭവങ്ങളും ആഗ്രഹങ്ങളുമാണ്. നമ്മൾ ആരെങ്കിലും ഉഗാണ്ട സ്വപ്നം കണ്ടിട്ടുണ്ടോ? മിക്കവാറും ആളുകൾ കണ്ടിരിക്കില്ല. എന്തുകൊണ്ടാ? നമ്മൾ ഉഗാണ്ട എന്ന് പറഞ്ഞ അനുഭവം നമുക്കില്ല. നമ്മൾ ഉഗാണ്ടയിൽ പോയിട്ടില്ല. എന്നാൽ ഉഗാണ്ടയിൽ പോയ ആൾ ഉഗാണ്ട സ്വപ്നം കണ്ടിരിക്കും. നമ്മൾ ആന പറക്കുന്നത് സ്വപ്നം കണ്ടിട്ടുണ്ട്. ആന പറക്കുമോ? ആന പറക്കില്ല. പക്ഷെ പറക്കുന്ന പറവകളെയും നമുക്കറിയാം, ആനയെയും നമുക്കറിയാം. നമ്മുടെ സ്വപ്നത്തിൽ നമ്മൾ ചിറക് കൊണ്ടുപോയി ആനയ്ക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ രാത്രി 10 മണിക്ക് ഉറങ്ങാൻ കിടന്നു. ഒരു 10:30 നമ്മൾ ഉറങ്ങാൻ തുടങ്ങി. മനസ്സ് സ്വപ്നത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ രാത്രി 1 മണിയോട് കൂടി, കൃത്യമായ സമയമല്ല, ഏകദേശ സമയം പറയുകയാണ്, നമ്മൾ സ്വപ്നത്തിൽ നിന്നും സുഷുപ്തിയിലേക്ക് പോകും. എന്താണ് സുഷുപ്തി? ഒരു സ്വപ്നവുമില്ലാത്ത, ഒരനുഭവമില്ലാത്ത ശവശരീരത്തിന് തുല്യമായ അവസ്ഥ. അപ്പൊ നാം മരിച്ചു പോയോ? മരിക്കുന്നില്ല. ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളും ഹൃദയവും ശ്വാസോച്ഛ്വാസവും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്ക് ചിന്തയേ ഇല്ല.
മനസ്സില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. അതൊരു 2-2.5 മണിക്കൂർ സമയമാണ് ഈ സുഷുപ്തി നമുക്ക് ലഭിക്കുന്നത്. സുഷുപ്തി എല്ലാവർക്കും ലഭിക്കണം. സുഷുപ്തിയിൽ നിന്നും നാം ഉണർന്നു പോയാൽ പിന്നീട് നമുക്ക് ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് 2 മണിക്കും 3 മണിക്കൊക്കെ ഞെട്ടി ഉണരുന്ന ഒരാൾക്ക് പിന്നീട് ഉറങ്ങാൻ പറ്റാത്തത്. അങ്ങനെ സുഷുപ്തി ഒരു 2-2.5 മണിക്കൂർ സമയം നമുക്ക് ലഭിച്ചു. ഒരു 4 മണിയാകുമ്പോഴേക്ക് നമ്മൾ വീണ്ടും സ്വപ്നത്തിലേക്ക് വരികയാണ്. ജാഗ്രതയിൽ നിന്നും സ്വപ്നത്തിലേക്ക് വന്നു, സ്വപ്നത്തിൽ നിന്നും സുഷുപ്തിയിലേക്ക് വന്നു, സുഷുപ്തിയിൽ നിന്ന് വീണ്ടും നമ്മൾ സ്വപ്നത്തിലേക്ക് വരികയാണ്. നമ്മൾ പറയാറുണ്ട് പുലർകാലെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്ന്. അങ്ങനെയൊന്നുമില്ല, അതൊരു വിശ്വാസമാണ്. പക്ഷേ പുലർകാലത്ത് കാണുന്ന സ്വപ്നം നമ്മുടെ മനസ്സിലെ തീവ്രമായ ആഗ്രഹങ്ങളാണ്. തീവ്രമായൊരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടായി, അത് പോസിറ്റീവാണെങ്കിൽ നിങ്ങൾക്ക് പരിശ്രമിച്ചാൽ ജയിക്കാമല്ലോ. പരീക്ഷയിൽ 1ാം റാങ്ക് മേടിക്കുന്നതാണ് നിങ്ങൾ പുലർച്ചെ കണ്ട സ്വപ്നം. അത് ഫലിക്കുമോ? ഫലിക്കും. എങ്ങനെ? നിങ്ങൾ പരിശ്രമിക്കണം. സ്വപ്നം കണ്ടതുകൊണ്ട് ഒന്നും വിജയിക്കാൻ സാധ്യതയില്ല. മറിച്ച് കണ്ട സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ APJ അബ്ദുൽ കലാം പറഞ്ഞത്, നിങ്ങൾ ആകാശത്തോളം സ്വപ്നം കാണുക, എങ്കിൽ ഒരു കുന്നോളം നിങ്ങൾക്ക് ലഭിക്കും. കുന്നോളം സ്വപ്നം കണ്ടാലോ വളരെ ചെറിയ അളവിലേ കിട്ടുള്ളൂ. അപ്പൊ ആകാശം മുട്ടെ നമുക്ക് സ്വപ്നം കാണാമല്ലോ. ആ സ്വപ്നം അങ്ങനെ കാണുമ്പോൾ ഒരു കുന്നോളം സ്വന്തമാക്കുവാൻ നമുക്ക് കഴിയും. ഇങ്ങനെ വീണ്ടും നാം സ്വപ്നത്തിലേക്ക് പോയി. ജാഗ്രത, സ്വപ്നം, അതിൽ നിന്ന് സുഷുപ്തി, സുഷുപ്തിയിൽ നിന്ന് വീണ്ടും സ്വപ്നത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്രഹ്മമുഹൂർത്തമൊക്കെ ആരംഭിച്ചു. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ 42 മിനിറ്റ് മുമ്പ് നാം ഉണർന്നെണീറ്റു, വീണ്ടും ജാഗ്രതയിലേക്ക് വന്നു. നമ്മുടെ ആചാര്യന്മാര് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ഉറങ്ങുമ്പോൾ എന്തെല്ലാം സംഭവിക്കുന്നു എന്ന് എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞു വെച്ചത്. ആധുനിക ശാസ്ത്രം ഇതിനെ മുഴുവൻ അംഗീകരിക്കുന്നുണ്ട്. ഇത് തെറ്റാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഈ അവസ്ഥയിലൂടെയാണ് നമ്മൾ എല്ലാ ദിവസവും കടന്നു വരുന്നത്. മക്കൾ ഓർമ്മിക്കുക, ഏതാണൊക്കെ അവസ്ഥ? ജാഗ്രത, സ്വപ്നം, സ്വപ്നത്തിൽ നിന്നും സുഷുപ്തി, സുഷുപ്തിയിൽ നിന്ന് വീണ്ടും സ്വപ്നം, ആ സ്വപ്നത്തിൽ നിന്ന് വീണ്ടും ജാഗ്രത. ഈ 3 അവസ്ഥയിലൂടെ നമ്മൾ ദൈനംദിനം കടന്നു പോവുകയാണ് എന്നറിയുക. അങ്ങനെ നമ്മൾ രാവിലെ 5 മണിക്ക് ഉണർന്നെണീറ്റു. 5 മണിക്ക് ഉണർന്നെണീറ്റുടനെ നമ്മൾ കിടക്കയിൽ നിന്നും ചാടി എണീക്കാൻ പാടുണ്ടോ? ഒരു കാരണവശാലും പാടില്ല. അതിൻ്റെ കാരണം, നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം വളരെ വളരെ മന്ദഗതിയിലാണ്. കാരണം നമ്മുടെ രക്തോട്ടത്തിൻ്റെ വേഗത കുറവാണ്, ഹൃദയം പതുക്കെ ഇടിക്കുന്നുണ്ട്. അപ്പൊ ചാടി എണീക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്ലഡ് സർക്കുലേഷൻ കൂടിപ്പോകും. അതിൻ്റെ ആവശ്യം ശരീരത്തിനില്ല. മാത്രമല്ല ചിലപ്പോൾ ശരീരത്തിന് അത് താങ്ങാൻ പറ്റിയെന്നും വരില്ല. ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത് പലപ്പോഴും ഇങ്ങനെ ചാടി എണീക്കുമ്പോഴാണെന്ന് ഡോക്ടേഴ്സ് പറയുന്നുമുണ്ട്. പതുക്കെ വലതുവശം ചരിഞ്ഞ് എഴുന്നേറ്റ് ഇരിക്കുക. ഇരുന്നതിന് ശേഷം നമ്മളോട് പറയുന്നു നമ്മുടെ ആചാര്യന്മാര്, നിങ്ങൾ 3 പേരെ സ്മരിക്കണം. ആരാണവര്? മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ. മാതാവിനെ സ്മരിക്കുക, പിന്നെ പിതാവിനെയും സ്മരിക്കുക, ആചാര്യൻ ഗുരുവിനെയും സ്മരിക്കണം. എന്തുകൊണ്ടാണ്? അച്ഛനും അമ്മയുമാണ് നമുക്ക് ഈ ശരീരം നൽകിയത്. ഈ എഴുന്നേറ്റിരിക്കുന്ന ശരീരം എനിക്ക് നൽകിയത് ആരാണ്? എൻ്റെ അച്ഛനും അമ്മയും ചേർന്നിട്ടാണ്. എങ്കിൽ അമ്മയാണ് എനിക്കൊന്നാമത്തെ ദൈവം. അമ്മ എങ്ങനെയാണ് ദൈവമാകുന്നത്? ദൈവമൊക്കെ അമ്പലത്തിലല്ലേ? അമ്മയെ പൂജിക്കാൻ പാടുണ്ടോ? അമ്മയെ പൂജിക്കാത്തവനെ ദൈവം ഒരിക്കലും പരിഗണിക്കുന്നില്ല. അമ്മയെ വഴക്ക് പറയുന്നവനെ, അമ്മയെ ദുഃഖിപ്പിക്കുന്നവനെ ദൈവം ഒരിക്കലും പ്രിയപ്പെട്ടവനായി കരുതുന്നുമില്ല. എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഭാരതം പറഞ്ഞത് അമ്മയാണ് ഒന്നാമത്തെ ദൈവം. അമ്മ നമ്മയെല്ലാം വയറ്റിൽ ധരിച്ചു. എത്ര മാസം? 10 മാസക്കാലം. പരീക്ഷിക്കാം നമുക്ക്. ഒരു 2 കിലോ ഭാരമുള്ള കല്ല് വയറ്റിൽ കെട്ടിയിട്ടൊന്ന് നടന്നു നോക്കൂ. 1 മണിക്കൂർ കൊണ്ട് നമ്മൾ തളർന്നു വീഴും. എന്നാൽ നമ്മുടെ അമ്മ നമ്മളെയും പേറി 10 മാസം അമ്മ നടന്നു. ആ നടക്കുന്ന സമയത്ത് അമ്മയുടെ വയറ്റിലായിരുന്നു നാം മലമൂത്ര വിസർജ്യാദികളെ ഉപേക്ഷിച്ചത് എന്നറിയുക. അമ്മയ്ക്കന്ന് 2 ഹൃദയങ്ങളുണ്ട്.
ഒന്ന് അമ്മയുടെ ഹൃദയം, ഒന്ന് കുഞ്ഞിന്റെ ഹൃദയം. അമ്മ ഭക്ഷണം കഴിച്ചു കുഞ്ഞിനു വേണ്ടി. അമ്മയുടെ ശരീരത്തിലെ ഓരോ വിറ്റാമിൻസും നമ്മൾ വലിച്ചെടുത്തു. അമ്മ നമുക്ക് നൽകിയത് ശുദ്ധമായ പോഷണ സമ്പുഷ്ടമായ ഭക്ഷണം നമുക്ക് നൽകി. അമ്മ എല്ലാം കഴിച്ചു. ആർക്കു വേണ്ടി? നമുക്ക് വേണ്ടി. അങ്ങനെ 10 മാസം അമ്മയ്ക്കൊന്ന് വൃത്തിയോടുകൂടി അല്ലെങ്കിൽ സ്വൈരമായിട്ട് ഒന്ന് ശൗചാലയത്തിൽ പോകുവാനും കുളിക്കുവാനും ഒന്നും കഴിയില്ല. കാരണം എന്തുകൊണ്ടാണ്? വല്ലാത്ത ഭാരമാണ് നമ്മൾ വയറ്റിൽ കിടക്കുമ്പോൾ. അപ്പൊ നമ്മളെല്ലാം ഗർഭാവസ്ഥയിൽ ഒരു അമ്മയുടെ വയറ്റിൽ കിടന്നിരുന്നു. അമ്മ അന്ന് കഷ്ടപ്പെട്ട കഷ്ടപ്പാടിന്റെ 1000-1 പോലും പിന്നീട് മനുഷ്യനായി ജനിച്ചതിന് ശേഷം നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നറിയുക. ലോകത്തിലെ ഏറ്റവും വലിയ വേദന ഏതാണെന്ന് ചോദിച്ചാൽ സ്ത്രീകൾ പറയും അത് പ്രസവ വേദനയാണ്. നമ്മളെ പ്രസവിക്കുമ്പോൾ അമ്മ അനുഭവിച്ച വേദനയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വേദനയാണത്. നമ്മൾ അനുഭവിച്ചിട്ടില്ല ആ വേദന. അപ്പൊ ആ വേദന വാക്കുകൾ കൊണ്ട് വിവരിക്കുവാനും സാധ്യമല്ല. അങ്ങനെ 10 മാസം നമ്മയെല്ലാം വയറ്റിൽ ധരിച്ച് നമ്മെ നൊന്തു പ്രസവിച്ചവളാണ് അമ്മ. സഹിക്കാൻ പറ്റാത്ത വേദനയോടുകൂടി പ്രസവിക്കുമ്പോഴും അമ്മ ചിരിച്ചു നമ്മുടെ കരച്ചിൽ കേട്ടപ്പോൾ. അമ്മയ്ക്ക് ഏറ്റവും സന്തോഷമുണ്ടായത് എപ്പോഴായിരുന്നു? കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോഴാണ് ഒരമ്മ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതെന്നറിയുക. നമ്മൾ തിരിച്ചമ്മക്ക് കൊടുത്തത് എന്തായിരുന്നു? കടുത്ത വേദന, ലോകത്തിലെ ഏറ്റവും വലിയ വേദന. ആ വേദനകൾക്ക് ശേഷം നമ്മൾ കരഞ്ഞപ്പോൾ അമ്മ ചിരിച്ചു, വേദനകളെ മറന്നു. അതുകൊണ്ടാണ് അമ്മയ്ക്ക് പ്രസവ സമയത്ത് നാം നൽകിയ വേദന, അതിലും വലിയൊരു വേദന മനസ്സുകൊണ്ട് നമ്മൾ കൊടുക്കാൻ പാടില്ല എന്ന് ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അമ്മയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്ന് ഭഗവാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് നമുക്ക് ഒന്നാമത്തെ ദൈവം അമ്മയാണ്. മാതൃദേവോ ഭവ. ഇവിടെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കഥ എൻ്റെ പ്രിയ കുട്ടികളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 4ാം ക്ലാസ്സിൽ മുമ്പ് പഠിച്ചതാണ് ആ കവിത. ആ കവിത അടുത്ത ആഴ്ച ചൊല്ലിയിട്ട് അയക്കുന്നുണ്ട്. പക്ഷെ ആ കവിതയുടെ അർത്ഥം അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ പറയണം. നങ്ങേലിയുടെ കഥ, പൂതപ്പാട്ട്. വെയിൽ മങ്ങി മഞ്ഞ കതിരു പൊങ്ങി, വേദങ്കണത്തിലെ കാർക്കൾ പൊങ്ങി, സന്ധ്യയായി എഴുതുവാൻ പോയ കിടാവ് വന്നിട്ടില്ല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ഉണ്ണിക്കുട്ടൻ മകൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. അവൻ ഒരു ദിവസം തിരിച്ചു വന്നില്ല. സമയം 5 മണിയായി, അവൻ വന്നില്ല. 6 മണിയായി, വന്നില്ല. അമ്മ എന്തു ചെയ്തു? ഒരു ഭ്രാന്തിയെപ്പോലെ ആറ്റിൻ കരയിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നലമ്മ. നീറ്റിൽ കളിക്കും പരൽ മിനെല്ലാം നിളവേ നിശ്ചലം നിന്നുപോയി. എൻ്റെ ഉണ്ണിയെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആറ്റിൻ കരയിലൂടെ അലറിയോടുന്ന അമ്മയെ കണ്ടപ്പോ ആ നദിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന, ആറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മീനുകൾ പോലും നിശ്ചലമായി നിന്നുപോയി. അപ്പോഴാണ് അമ്മ അറിയുന്നത് അവിടെയുള്ളൊരു ഭൂതം, മലമുകളിലെ ഭൂതം എൻ്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി എന്ന്. ഓടുകയാണ് അമ്മ ഭൂതത്തിന്റെ ഗുഹയെ ലക്ഷ്യമാക്കി. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച, ഭൂതം ഉണ്ണിയെ മറച്ചു പിടിച്ചിരിക്കുന്നു. ഭൂതത്തിനോട് പറയുകയാണ് അമ്മ, എൻ്റെ ഉണ്ണിയെ തിരിച്ചു തരൂ. അപ്പോ കാറ്റിൻ ചുഴലിയായി വന്നു ഭൂതം, കുറ്റി കണക്കിനു നിന്നളമ്മ. പുലിയായി വന്നു ഭൂതം, ചുഴലിക്കാറ്റായി വന്നു ഭൂതം അമ്മയെ ഓടിക്കാൻ പരിശ്രമിച്ചു. പക്ഷേ ഒരു കുറ്റിച്ചെടിയെപ്പോലെ അമ്മ അവിടെ ഉറച്ചു നിന്നു. ഇപ്പൊ ഭൂതത്തിനൊരു കാര്യം മനസ്സിലായി, ഈ അമ്മയെ പേടിപ്പിച്ചോടിപ്പിക്കാൻ സാധ്യല്ല. ഒരു കുന്നിനെ മുഴുവൻ സ്വർണത്തിന്റെ കൂമ്പാരമാക്കിയിട്ട് അമ്മയോട് പറഞ്ഞു, ഈ സ്വർണഖനി മുഴുവൻ നിങ്ങൾ എടുത്തോളൂ, എന്നിട്ട് നിങ്ങളുടെ ഉണ്ണിയെ എനിക്ക് നൽകുക. ഈ സമയം അമ്മ തൻ്റെ 2 കണ്ണുകളും ചൂഴ്ന്നെടുത്ത് ഭൂതത്തിന്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ കണ്ണുകളെക്കാൾ ജീവനേറേക്കാൾ വലുതാണ് എൻ്റെ മകൻ. ആ മകനെ എനിക്ക് തിരിച്ചു കിട്ടണം ഭൂതമേ. അപ്പൊ അമ്മയ്ക്ക് കണ്ണ് കാണില്ല എന്ന് മനസ്സിലാക്കിയ ഭൂതം ഒരു കൃത്രിമ ഉണ്ണിയെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുത്തു.
അമ്മ ഒന്ന് തൊട്ടു നോക്കിയതും ഞെട്ടിത്തരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെന്റെ ഉണ്ണിയല്ല. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്ന പൊട്ടപ്പൂതമേ എന്ന് പറഞ്ഞ് ഭൂതത്തെ ശപിക്കുവാൻ വേണ്ടി കൈകൾ ഉയർത്തി. അമ്മയുടെ ശാപമേറ്റാൽ ഭസ്മീകരിച്ചു പോകുമെന്നറിയാവുന്ന ഭൂതം അമ്മയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് പറഞ്ഞു, അമ്മയെ ശപിക്കരുതെന്നെ, അമ്മയുടെ ഉണ്ണിയെ ഞാനിതാ തിരിച്ചു നൽകുന്നു. അമ്മയുടെ കണ്ണുകൾ മുൻപടി കാണും. പഴയതുപോലെ അമ്മയ്ക്ക് കണ്ണുകളെ കാണാൻ കഴിയും. ലോകത്തിൽ ഒരമ്മ ഏറ്റവും സ്നേഹിക്കുന്നത് ആരെയാണ്? ഒരു സംശയവുമില്ല, നമ്മൾ മക്കളെയാണ്. ആ അമ്മയാണ് നമുക്ക് ഒന്നാമത്തെ ദൈവം. മാതൃദേവോ ഭവ. ക്ഷേത്രങ്ങളിൽ നമുക്ക് അനേകായിരം ദൈവങ്ങളുണ്ട്, 33 കോടി ദൈവങ്ങളുണ്ട്. ഈ ദൈവങ്ങളെല്ലാം നമ്മളോട് പറയുന്നൊരു വാദമുണ്ട്, അതെല്ലാം അമ്മയെ പൂജിക്കുക, അമ്മയെ സ്നേഹിക്കുക, അമ്മയെ ആദരിക്കുക, അമ്മയെ വേദനിപ്പിക്കാതിരിക്കുക. അമ്മയെ വേദനിപ്പിക്കുന്ന മകന് എൻ്റെ ക്ഷേത്രത്തിലേക്ക് സ്വാഗതമില്ലെന്നറിയുക. അമ്മയെ വൃദ്ധസദനത്തിൽ തള്ളുന്ന മകൻ എത്ര ഗുരുവായൂരിൽ നാമം ജപിച്ചിട്ടും കാര്യമില്ലെന്നറിയുക. ഒരു ഭഗവാനും അവനോട് പ്രസാദിക്കുന്നില്ല. കാരണം നൊന്തു പ്രസവിച്ച അമ്മയേക്കാൾ വലുതല്ല ഈ ക്ഷേത്രത്തിലെ ഞാൻ എന്ന് നമ്മളോട് പറയുന്നത് ഭഗവാന്മാരും ഭഗവതിമാരുമാണെന്നറിയുക. അതുകൊണ്ട് ഇന്നത്തെ പാഠം ഇതാണ്, മാതൃദേവോ ഭവ. അമ്മയാണ് ഒന്നാമത്തെ ദൈവം. അമ്മയെക്കുറിച്ച് VS ഖണ്ഡേക്കർ പറഞ്ഞിട്ടുണ്ട്, 1000 നദികൾ ഒഴുകിച്ചേർന്നാലും വേലിയേറ്റങ്ങളില്ലാതെ എല്ലാം തന്നിൽ തന്നെ ഒതുക്കുന്ന മഹാസമുദ്രങ്ങളെപ്പോലെ, എത്ര വലിയ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായാലും എല്ലാം തന്നിൽ തന്നെ ഒതുക്കി ഒട്ടും തുളുമ്പാതെ പരമമായ സഹനശക്തിയുടെ അവതാരമായി നിലകൊള്ളുന്നവൾ ആരോ, അവൾ അമ്മ. മലമൂത്ര വിസർജാദികൾ കൊണ്ട് നാം അഭിഷേകം ചെയ്തപ്പോഴും മധുസമാന മനോഭാവ വൃത്തിക്കുടമയായവൾ അവൾ അമ്മ. 10 മാസം നമ്മയെല്ലാം ധരിച്ച ധരിത്രിയാണവൾ, ജനിപ്പിച്ച ജനനിയാണവൾ. അതുകൊണ്ട് അമ്മ നമുക്ക് ജനനിയാണ്, ധരിത്രിയാണ്, അവൾ മാതാവാണ്, അവൾ നമുക്ക് ദൈവമാണ്. മാതൃദേവോ ഭവ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നാം കിടക്കയിലിരുന്നു കൊണ്ട് മനസ്സുകൊണ്ട് വന്ദിക്കേണ്ടതിൽ ഒന്നാമത്തേത് അമ്മയാണെന്നറിയുക. മാതൃദേവോ ഭവ. പിതാവിനെ കുറിച്ചും ഗുരുവിനെ കുറിച്ചും നമുക്ക് അടുത്ത പാഠത്തിൽ പഠിക്കാം.